ഇതാണ് എരിക്കിന്റെ ചെടിയാ മോനെ. തെങ്ങും തോപ്പ്, വാഴത്തോപ്പ്. കണ്ടോ കണ്ടോ കുരങ്ങ്. അപ്പൊ നമ്മള് തമിഴ്നാട്ടിലെത്തി. ആണോ? ഓക്കെ, നമ്മള് ബോർഡറിൽ നിന്ന് എടുത്തതാണിത്. വേലുത്തമ്പി ദളവയുടെ കാലത്ത് നിർമ്മിച്ച പഴയ കൊല്ലം ചെങ്കോട്ട പാതയിൽ ദളവയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് എസ് ആകൃതിയിലെ ഈ വളവ് കൃത്രിമമായി നിർമ്മിച്ചത്. ചക്ക, നമ്മുടെ നാട്ടിൽ കാണുന്ന ചക്ക. പ്രകൃതി രമണീയത. മാവുന്തോപ്പ്. അതേണ്ട ഇവിടെ ഫ്രൂട്ട്സ് കട. ചെങ്കോട്ടേക്ക് 10 കിലോമീറ്റർ. ആ മലയ്ക്ക് അപ്പുറം കേരളം, ആ മലയ്ക്ക് ഇപ്പുറം തമിഴ്നാട് ഉണ്ടോ. അതുകൊണ്ടാണ് ഇവന്മാർക്ക് മഴയില്ല, നമുക്ക് പഴയ കാലാവസ്ഥയെല്ലാം കറക്റ്റ് വരുന്നത്. ഈ മലകളാണ് തടഞ്ഞു കൊടുക്കുന്നത്, കാറ്റിനെ തടഞ്ഞു. ഇത് പുളിയറ ചെക്ക് പോസ്റ്റ്, തമിഴ്നാട്. ഭഗവതിപുരം. ഇതാണ് എരിക്കിന്റെ ചെടിയാ മോനെ. ഇതെന്തോ ഒരു മരുന്ന്, എന്തോ മരുന്നാന്ന് എനിക്കറിയത്തില്ല, ആയുർവേദ മരുന്നായിരിക്കും. റോഡ് സൈഡിൽ നിൽക്കുന്ന മാവ്. തെങ്ങുംതോപ്പ്. അതാ ചുമന്നിരിക്കുന്ന വെയിലിന്റെയാ? കരിക്കാണോ? രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകളാണ്. തെങ്ങും തോപ്പ്, വാഴത്തോപ്പ്. കണ്ടോ, ഈ കിടക്കുന്ന എല്ലാം നെല്ലിക്കായ. ഇത് നെല്ലിക്കായ, ഇത് ഫുള്ള്. അങ്ങോട്ട് ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പം കണ്ട കാഴ്ചയാണിത്. കണ്ട ഓട്ടോടെ പുറകെ പിള്ളേരിയ്ക്കുന്നേ. കണ്ടോ? തെങ്കാശിന്ന് വന്ന് കയറുന്നത്. പഠിക്കാൻ വേണ്ടിട്ട് ദാണ്ട് നെല്ലിക്ക നിക്കുന്നുണ്ടോ? ഒയ്യോ, ഒത്തിരി ഉണ്ട്, വലിയ നെല്ലിക്ക. ആ അയ്യോ, നമ്മള് വഴി നീളെ കാണുന്ന കാഴ്ചയാണ്.
ഒരെണ്ണം കിട്ടിയെന്നാ അതൊരു വീട്ടിലാ നിന്നത് കേട്ടോ. നമ്മള് കണ്ട് കണ്ട് വരുന്ന മലയാണിത്. നമ്മൾ ഓൾഡ് കുറ്റാലം കാണാനാണ് പോകുന്നത്. നിറയെ തിരക്കായതുകൊണ്ട് നമ്മൾ താഴെ വണ്ടി ഇട്ടിട്ട് നടന്നു കയറിയാണ് പോകുന്നത്. കണ്ടോ കണ്ടോ കുരങ്ങ്. അയ്യോ വീയും. കുളിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് മഴയല്ലാത്തത് കൊണ്ട് വെള്ളം കുറവാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഇനിയും പോകുന്ന വഴിക്ക് നമുക്ക് ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കണം. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ വാട്ടർഫോൾസ് കാണാനാണ് പോകുന്നത്. റോഡ് സൈഡിൽ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കണ്ടപ്പോൾ നമ്മൾ അവിടെ ഒതുക്കി ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ. ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച്. ഇലപ്പൊതി നമ്മൾ വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്നതാ. രായപ്പപ്പാടെ സ്പെഷ്യൽ മീൻ കറിയും മീൻ വറുത്തതും. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോകാം. അപ്പൊ നമ്മൾ മെയിൻ വാട്ടർഫോൾസിന്റെ അവിടെ വന്നു. കുറ്റാലം. പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു അമ്പലം കാണാം. ശിവന്റെ ക്ഷേത്രമാണ് ഇത്. സൗത്ത് ഇന്ത്യയിലെ സ്പാ എന്നറിയപ്പെടുന്ന പഞ്ചായത്താണ് തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ കുട്രാലം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇവിടുത്തെ സീസൺ ടൈം. ഇതാണ് നമ്മുടെ മെയിൻ വാട്ടർഫോൾസ്. മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. ഇവിടെ ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ മെയിൻ ഫോൾസിൽ കുളിച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. ഇവിടൊക്കെ ഈ പാറയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദേവിയുടെ പടങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ബോയ്സിനൊരു വഴി, ഗേൾസിനൊരു വഴി, അങ്ങനെ. സുപ്രിയയുടെ കീ ചെയിൻ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. നല്ല മഴക്കാറ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.